മഴ ശക്തി പ്രാപിച്ചതോടെ മലയോര ജില്ലയായ ഇടുക്കിയിൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിപാലം ഒലിച്ചുപോയി. വണ്ടർമേട്ടിൽ രണ്ടിടത്തെ ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്തു. കട്ടപ്പനയാറിന്റെ ഭാഗത്തെ ചെകുത്താൻമലയിൽ ഉരുൾപൊട്ടൽ വ്യാപകമായി ഏലം കൃഷി നശിച്ചു. ജില്ലയിലെ 21 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 506 ആളുകൾ താമസിക്കുന്നുണ്ട്. കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് അതിവേഗം ഉയരുന്നു. 136 അടിയിലെത്തിയാൽ മുല്ലപ്പെരിയാറിലെ ജലം ടണൽ വഴി വൈഗ ഡാമിലേക്ക് തുറന്നുവിടും. ഡാം തുറക്കുന്നതിന് മുൻപേ കേരള സർക്കാർ തമിഴ്നാട് സർക്കാരിനോട് 24 മണിക്കൂർ മുമ്പേ അറിയിക്കണമെന്ന് അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴയെ തുടർന്ന് 1700ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ 450 പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. കോഴിക്കോട് താലൂക്കിൽ 13 ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്.